हेलो वेलकम बैक टू माय चैनल एंड पेर सूर्य एंड चैनल निंगल आदे इटने काणे नी सब्सक्राइब किया लाइक किया शेयर किया इष्टावणे नी सपोर्ट किया सो इन वीडियो डीआईवाई आर एफेक्टीव डीआईवाई नमुक इष्टम का मूकुतान पक्ष अब पेन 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 इंफेक्शन आवर पेड़ी अब एल गेलस क्यों सो अद उत्तरी पे मड़ी निका कूतान मूकुतान अब पेन अलग इंफेक्षन पेड़ी आरे न यूसफुल रेमडी आईटा या का मूकुतन नम्बर श्रद्धि कुछ क्यों अदू या फस्ट वण नाम वेल एक्सपीरियंसड आड़े मूकाने का सो ऐसी बेस्ट डॉक्टर पा या डॉक्टर पय पक्षे एनुभवते या ऐटों न डॉक्टर पवे चोदा या डॉक्टर ने काू क्यों या कुछ कुछ कंशन वेस आयोर सिन या पार्लर कुत्त इवे या सैलत पढ़ी सो अवड़ अड़ पार्लर या काूत आदूत अट्र फ्लोपाई वाले वृत्ति कंशनों वह इंफेक्षन लास्ट और माइनर सर्जरी चेजिटा कमल रिमूव सो निपड़ी वेल एक्सपीरियंसड आड़े मूकुति या ज्वल ज्वल ओके अवड़े वेल एक्सपीरियंसड नमुक अन्वेषिको ऐसा इंफेक्षन आन्वेषिको सो ना वेल एक्सपीरियंसड आड़े का मूकुतान पानुट ओके श्रद्धि क्यों नाम आने मूकुत आ और स्टडि क्वालिटी अदर इंपॉर्टेंट आईटर क्यों या स्टड क्वालिटी इलाज स्टडा अदे आ सर्जरी कई शेम डॉक्टर आ कमल कई वे इधर निदीत अब का वाले तुरे आगे मौत वाला कंशन आ कमल सो निपुर श्रद्धि का मूकुत आ कमल क्वालिटी अदर मेन क्यों क्वालिटी इलाक नमें इंफेक्षन आने वाले वर्स सिचुएशन वो सो एपड़ी क्वालिटी नोक थर्ड आईटर आफ्टर केयर आफ्टर केयर इंपॉर्टेंट क्यों इंफेक्षन एत्र पेट तड़ान आफ्टर केयर अब उपलब्ध पर उपलब्ध इंफेक्षन उणावर नीएवे इंफेक्षन उणावराने उवराने रीसेंटी का कुतरा ईर रेमडी नि इंफेक्षन वरा चांस तड़ानी रेमडी या कंपिद सीनियर सजस्ट क्यों मूक कुतीट ऑलमोस्ट सिक्स मंथ सेवन मंथ्स उणंगी क्यों बॉडी कुछ इंफेक्टेड आवा अगे स्टड अड़ी कुछ इंफेक्षन आवा टाइप ऑफ और इन बॉडी आदे कुछ टाइम या ना कैर ऐसी टाइम अब पुलिया सजस्ट ट्रई या बिटाड़ी ट्रई कुल ई पर उपलब्ध वेकानूम रीतील कुरवे सो आफ्टर या परीक्षा शेष अटी रिसल्ट अभी कंप्लिटी ए मूक बैक टू नॉर्मल आये ईर रेमडी यूस ई का समयत रेमडी अब या फस्ट इयर का ईर एक्सपीरियंस पेड़ या का मूकों कुत्ता फाइनल इयर या मूकुती मूकुती कुूरी कॉन्फिडेंस ईर रेमडी नमुक हील पटूँ मनसो इन या चलो तेड़ कुत्ता चांस सो एंडी वे इंग्रीडियंट या इन वे इंग्रीडियेंट मूंदे मूंदे अब नम्बर वीटलबाइट क्यों अल मे बी कुछ एल वीटल ए वीटल यापर वीटी किटी अब ची चुले वीटल काोकोनट ऑयल मूद तुसी तुसी अगर मेन क्यों सो ई तुसी मे बी कुछ एल वीटल नमुक किटा अत्र वैलिए पा इंग्रीडियेंट अल ई मूंदे नमुक अटिपल नमें इंफेक्टड आय चेवी आने मूकाने किड़ीट बैक टू नॉर्मल आर रेमडी को पटू अब एनुभ ऑलमोस्ट सिक्स टू सेवन मंथसाइटर कुरव इवड़ोर बंपे वन चेवी की वह तेने मूकू अरांगीर कंशन आलरे पेड़ एंतमें फेस वाश्न पा सोपड़ा पा वाइपा पा हेयर कट मुड़ी कूड़ी कुर अगर मत प्रश्न ईर रेमडी यूसम
ഫ്രം ഒരു ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ എനിക്ക് ആ ഡിഫറൻസ് കണ്ടു തുടങ്ങി. സോ നിങ്ങൾക്കും ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും ഈ റെമഡി എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇത് പ്രിപ്പയർ ചെയ്യാമെന്നും എങ്ങനെയൊക്കെ ഇത് യൂസ് ചെയ്യണമെന്നും ഞാൻ പറഞ്ഞുതരാം. സോ ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് 2 സ്പൂൺ കോക്കനട്ട് ഓയിൽ, കുറച്ച് തുളസി, പിന്നെ 7 ചെറിയ ഉള്ളിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇത് മൂന്നും മാത്രമേ നമുക്ക് ഈ ഒരു എഫക്റ്റീവ് DIY തയ്യാറാക്കാനായിട്ട്. ആദ്യം ഞാൻ ചെറിയ ഉള്ളി വളരെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കടായി അല്ലെങ്കിൽ ചെറിയൊരു ഫ്രൈയിങ് പാൻ എടുക്കുക. 2 സ്പൂൺ കോക്കനട്ട് ഓയിൽ അതിലോട്ട് അഴിക്കുക. ഒഴിച്ചതിന് ശേഷം എണ്ണ കുറച്ച് ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. എണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ ഈ സ്ലൈസ് ചെയ്ത് വെച്ച ചെറിയ ഉള്ളി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഉള്ളി എല്ലാം ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അത് ചൂടാകാൻ വേണ്ടി, അല്ലെങ്കിൽ കുറച്ച് അതിൻ്റെ കളർ മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളിയുടെ കളറൊന്ന് മാറിയതിന് ശേഷം നമുക്ക് നമ്മുടെ തുളസി ആഡ് ചെയ്ത് കൊടുക്കാം. തുളസിയും സെയിം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റി വഴറ്റി അതിൻ്റെ കളർ മാറണം. അതായത് കളർ മാറി നന്നായിട്ട് വഴണ്ട് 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 ഫുള്ളി അത് ഫുള്ളി കളർ ചേഞ്ച് ചെയ്യണം. ആ തുളസിയുടെയും എല്ലാത്തിൻ്റെയും ആ ഒരു എക്സ്ട്രാക്റ്റ് വന്നിട്ട് നമ്മുടെ ആ ഓയിൽ നന്നായിട്ട് പിടിക്കും. അതുവരെ, അതായത് ഈ ഒരു ബ്രൗൺ കളറിൽ രണ്ടും എത്തുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റിയതിന് ശേഷം സൈഡിലോട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. നന്നായിട്ട് അത് ഞെക്കി സൈഡിലോട്ട് മാറ്റിയ ശേഷം ഒരു ലൈറ്റ് ഗ്രീൻ കളർ, ഇതുപോലെ ഒരു ലൈറ്റ് ഗ്രീൻ കളറിലാണ് നമ്മുടെ ഓയിൽ കിട്ടുക. ഇതാണ് നമ്മുടെ എഫക്റ്റീവ് ആയിട്ടുള്ള DIY. സോ ഇതുപോലൊരു ലൈറ്റ് ഗ്രീൻ കളറിലായിരിക്കും നമ്മുടെ ഓയിൽ ഉണ്ടാവുക. ഈ ഒരു ഓയിലിനെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് കാണിക്കുക. നല്ല യൂസ്ഫുള്ളാണ്, നല്ല എളുപ്പമായിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസും നല്ല പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു DIY ആണ്. സോ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ നമ്മുടെ മൂക്ക് കുത്തുമ്പോൾ ഉള്ളിൽ നിന്ന് കുറച്ച് പുറത്തോട്ടേക്ക് നമ്മുടെ ഈ നോസ് പിൻ ഒന്ന് തള്ളിക്കൊടുക്കുക. തള്ളിക്കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ബഡ്സ് എടുത്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്യുക. അതിനു മുന്നേ നിങ്ങൾ ഒന്ന് ഓർക്കുക, നമ്മുടെ ഈ ചൂടുവെള്ളത്തിൽ കുറച്ച്, ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഒരു കോട്ടൺ മുക്കി അതിൽ ഡിപ്പ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം അതിന് ചൂട് മാറുന്നവരൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം വേണം നമ്മൾ ഈ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇത് നമുക്ക് മോർണിംഗ് കുറച്ച് നേരം അപ്ലൈ ചെയ്തിടാം. നൈറ്റ് ഓവർ നൈറ്റ് ഇതിട്ട് വെക്കുന്നത് കുറച്ചും കൂടി ഹീൽ ചെയ്യാൻ എളുപ്പമായിരിക്കും. സോ ഇതുപോലെ എടുക്കുക. അപ്പോൾ കുറേ ചെറിയൊരു ഡ്രോപ്പ് പോലെ വരും. അപ്പോൾ നമ്മൾ ഈ മൂക്കിൽ നിന്ന് കുറച്ച് ഇങ്ങനെ തള്ളി കൊടുത്തതിന് ശേഷം ഈ ഒരു ഡ്രോപ്പ് അതിൽ ഇങ്ങനെ ഇറ്റിച്ച് കൊടുക്കുക. എനിക്കിപ്പോൾ ഇറ്റിക്കുന്നില്ല, ഞാൻ പറഞ്ഞു തരാണ് എങ്ങനെയാണ് പ്രോസസ്സ് എന്ന്. ഇങ്ങനെ ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം അത് അങ്ങനെ വെക്കുക. അപ്പോൾ ഉള്ളിലോട്ട്, അതായത് നമ്മുടെ ഇതിങ്ങനെ തള്ളി കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്തോട്ടേക്കും ഈ ഒരു ഓയിൽ പോകുമ്പോൾ അതിൻ്റെ അകത്തും പുറമൊക്കെ നന്നായിട്ട് തന്നെ ഇത് ഉണങ്ങാൻ ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. സോ ഇതാണ് എൻ്റെ ഇന്നത്തെ DIY. നിങ്ങളൊക്കെ ട്രൈ ചെയ്തു. അതായത് ആരെങ്കിലും പുതുതായിട്ട് കാതു കുത്തണം അല്ലെങ്കിൽ മൂക്ക് കുത്തണം, ഈ ഒരു ഇതിൻ്റെ പേടി കാരണം, അതായത് മൂക്ക് കുത്തിക്കഴിഞ്ഞാൽ ഇൻഫെക്റ്റഡ് ആവുമോ അല്ലെങ്കിൽ ചെവി കുത്തിക്കഴിഞ്ഞാൽ ഇൻഫെക്റ്റഡ് ആവുമോ എന്ന് പേടി കാരണം ചെയ്യാണ്ടിരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും. എനിക്ക് നന്നായിട്ട് യൂസ്ഫുള്ളായി. ഒത്തിരി എൻ്റെ എങ്ങനെയായിരുന്നു എൻ്റെ മൂക്കിൻ്റെ കണ്ടീഷൻ ഞാൻ ഫോട്ടോ എടുക്കാം. എൻ്റെ ഫോട്ടോ അല്ല, എൻ്റെ ഫോട്ടോ ഉണ്ടോയെന്ന് എനിക്ക് അറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ അതും കൊടുക്കാം. എത്രയും സിറ്റുവേഷനിൽ ഇരുന്ന ഒരു നോസിനെ ബാക്ക് ടു നോർമൽ ആക്കിയത് ഈ ഒരു ഒറ്റ ഒരു ഓയിലാണ്. സോ ഈ ഒരു ഓയിൽ എന്തായാലും നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും എല്ലാവർക്കും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാം. സോ ഇതുപോലെ എഫക്റ്റീവ് ആയിട്ടുള്ള ഇനിയും കുറേ DIYs ഇനിയും എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാനുണ്ട്. സോ ഞാനിപ്പോൾ ഒരു 2 DIY ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിമ്പിൾ മാർക്സിന് വേണ്ടിയിട്ട്. സോ കുറച്ചും കൂടി കഴിഞ്ഞതിന് ശേഷം നല്ലൊരു റിസൾട്ട് കിട്ടിയതിന് ശേഷം അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾ എൻ്റെ വീഡിയോസ് എല്ലാം മറക്കാണ്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണോടെ കൂടെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ എൻ്റെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് മറക്കാണ്ട് കാണാനും പറ്റുള്ളൂ. സോ എപ്പോഴും പറയുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവർ, ബൈ.